ഹലോ ഹായ്, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഒരു മന്ത്രവാദിയെ കുറിച്ചിട്ടാണ്. അപ്പോൾ ആ മന്ത്രവാദിയെ കുറിച്ചിട്ട് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. കുറേ പേരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോയൊക്കെ ഒന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടുള്ളൂ. അങ്ങനെ ചെയ്താൽ ഒരു എന്താ പറയുക, ഒരു സന്തോഷം അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ മന്ത്രവാദിയുടെ കഥയിലേക്ക് നമുക്ക് കടക്കാം. ഈ മന്ത്രവാദി എന്ന് പറയുമ്പോൾ ഒരു ഫേമസ് മന്ത്രവാദിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് സുന്ദരൻ നാട എന്നാണ്. കാരണം സുന്ദരൻ നാട എന്ന് പറയുന്ന ഒരു ഫേമസ്, എല്ലാവരും അറിയപ്പെടുന്ന ഒരാളാണ്. അങ്ങനെ കുറേ ആളുകളൊക്കെ അവിടെ അയാളുടെ അടുത്ത് പോകുന്നുണ്ട്. മന്ത്രവാദിയോ മന്ത്രവാദിനെ കാണാൻ ഒരുപാട് ആളുകൾ പല എന്താ പറയണ്ടേ പല സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഈ പാലക്കാടാണ് ഈ എന്താ പറയണ്ടേ ഈ നടന്നത് തന്നെ ഈ സംഭവം. പാലക്കാട് അദ്ദേഹം ഒരു ബാങ്ക് മാനേജറാണ്. അദ്ദേഹത്തിൻ്റെ പേര് സതീഷ് നായർ എന്നാണ്. അതുപോലെ തന്നെ ഭാര്യയുടെ പേര് ലക്ഷ്മി. അതുപോലെ തന്നെ അദ്ദേഹം അവർക്കൊരു മകളുണ്ട്, കാർത്തിക. അപ്പോൾ ആ കുട്ടിയെ കുറിച്ചിട്ടാണെന്ന് പറയുന്നത്. കുട്ടിയല്ല, ഒരു 18 വയസ്സോളമുണ്ട്, 18-19 ആ ഏജിലാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പെൺകുട്ടി ഒരു മന്ദബുദ്ധിയാണ്. മന്ദബുദ്ധി മീൻസ് അധികം ആരുമായിട്ട് ഒരു സംസാരിക്കാനോ അല്ലെങ്കിൽ അതിനുള്ള ഒരു കഴിവോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. ഇത്തിരി കഴിവ് കുറഞ്ഞൊരു കുട്ടിയാണ്. അതുപോലെ തന്നെ കുട്ടിയുടേതായ എല്ലാ കാര്യങ്ങളും ആ അമ്മ ചെയ്യണം. ഒരാളെ ഡിപ്പെൻഡ് ചെയ്താലേ ആ കുട്ടിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. കാരണം ഇപ്പോൾ പ്രായപൂർത്തിയായ കുട്ടിയാണ്. അപ്പോൾ അതിൻ്റെ എന്താ പറയണ്ടേ പീരീഡ്സിൽ നടക്കുന്ന ആ ഒരു കാര്യങ്ങൾ എല്ലാം അമ്മ തന്നെ, പീരീഡ്സ് ആകുമ്പോൾ എന്താ പറയണ്ടേ ഈ പാഡ് മാറ്റി കൊടുക്കുക, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അത് മാറ്റുക. അതുപോലെ തന്നെ അവരുടേതായ പ്രാഥമിക കാര്യങ്ങൾ, എല്ലാ ആവശ്യങ്ങളും അമ്മയാണ് സാധിക്കുന്നത്. അതുപോലെ സാധിക്കും മീൻസ് നിറവേറ്റി കൊടുക്കുന്നത്. അതുപോലെ ബാത്റൂമിൽ കൊണ്ടുപോകുക, ഇതെല്ലാം പെൺകുട്ടിക്കൊന്നും അങ്ങനെയൊന്നും അറിയില്ല. അപ്പോൾ അതാണ് ഞാനൊരു മന്ദബുദ്ധി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒത്തിരി ബുദ്ധിക്കുറവുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു പെൺകുട്ടിയെ അച്ഛനമ്മ, അപ്പോൾ ഈ ബാങ്ക് മാനേജറാണ് അച്ഛൻ, അമ്മ വീട്ട് ഹൗസ് വൈഫാണ്. അപ്പോൾ ലക്ഷ്മിയും സതീഷുമാണ് അച്ഛനും അമ്മയും. അപ്പോൾ ഇവർക്ക് ഏക മകളാണിത്. പിന്നീട് അവർക്ക് കുട്ടികളുണ്ടായിട്ടില്ല. അപ്പോൾ ഈ പെൺകുട്ടിക്ക് ഒരു 18-19 വയസ്സുമുണ്ട്. അപ്പോൾ ഇവരെ എന്തായെന്ന് വെച്ചാൽ ഒരുപാട് ഈ മന്ത്രവാദികളുടെ അടുത്താണ് ഇവർ പോകുന്നത്. കാരണം ഈ പെൺകുട്ടിക്ക് ഈ ബുദ്ധിയുടെ ഒരു മിസ്റ്റേക്ക് ഉള്ളതുകൊണ്ട് മന്ത്രവാദികളെ കൊണ്ടുപോയി കാണിക്കുക. അപ്പോൾ മുമ്പ് ഒരാൾ പറഞ്ഞിരുന്നു ഇങ്ങനെ നിങ്ങളുടെ ഒരു ചെറിയ ദോഷമൊക്കെ കാരണമാണ്, അത് ഫാമിലിയിലുള്ള ദോഷം കാരണങ്ങളാണ് കുട്ടി ഇങ്ങനെ ജനിച്ചത്. ആ ദോഷം മാറിയാൽ മാത്രമേ കുട്ടിക്ക് നല്ലൊരു ഇതിൽ നിന്നും ഒരു റിക്കവർ ആവുകയുള്ളൂ, അല്ലെങ്കിൽ നല്ലൊരു ബുദ്ധിയുള്ള കുട്ടിയായി വരികയുള്ളൂ. അപ്പോൾ ആ ദോഷം മാറ്റണമെന്ന് പലരും പറഞ്ഞ് ആ അതിൻ്റെ പുറകെ ഇവരിങ്ങനെ നടന്നു അച്ഛനമ്മ. അങ്ങനെ കുറേ മന്ത്രവാദികൾ കണ്ട് അവസാനം ഇവർ ചെന്ന് കണ്ടതാണ് ഈ സുന്ദരൻ നാടാർ എന്ന് പറയുന്ന ഈ മന്ത്രവാദിയെ. അപ്പോൾ മന്ത്രവാദിനെ കണ്ടു. അപ്പോൾ മന്ത്രവാദിയുടെ അടുത്ത് ഇവർ പറഞ്ഞു എല്ലാ കാര്യങ്ങളും. അതായത് എൻ്റെ ഞങ്ങളുടെ മകൾ ഇങ്ങനെ മന്ദബുദ്ധിയാണ്, അല്ലെങ്കിൽ അധികം ആരോടും അങ്ങനെ സംസാര ഒരു ഇതില്ലാത്തൊരു കുട്ടി എന്നെല്ലാം ഇവർ വിശദമായിട്ട് പറഞ്ഞു. അപ്പോൾ മന്ത്രവാദി പറഞ്ഞു അതിനെന്താ ഞാൻ വരാം, വീട്ടിലേക്ക് വരാം. കാരണം വീട്ടിൽ വന്നിട്ടാണ് ഇതിങ്ങനെ മന്ത്രവാദം ചെയ്യേണ്ടത്, അല്ലാതെ അപ്പോൾ അവിടെ ചെയ്യാനുള്ള സൗകര്യമൊന്നുമില്ല. അപ്പോൾ വീട്ടിൽ വന്നാണ് അല്ലേ ഈ മന്ത്രവാദിയെ സംബന്ധിച്ച് വീട്ടിൽ വന്നിട്ട് മന്ത്രവാദം ചെയ്തു കൊടുക്കുന്നതാണ്. ചിലരൊക്കെ അവർ മന്ത്രവാദി വീട്ടിൽ മന്ത്രവാദം ചെയ്യും. ഇത് ഇവരുടെ ഈ സതീഷ് എന്ന് പറയുന്ന ആളുടെ വീട്ടിലേക്ക് ചെന്നിട്ടാണ് മന്ത്രവാദം ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇവർ പറഞ്ഞു ആയിക്കോട്ടെ ഞങ്ങളുടെ വീട്ടിലേക്ക് വരൂ. അപ്പോൾ ഒരു ദിവസം ഫിക്സ് ചെയ്തു. അങ്ങനെ ഒരു ദിവസം മന്ത്രവാദി വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഈ തമിഴ് ബ്രാഹ്മണരാണ് ഇവർ, ഈ സതീഷ് എന്ന് പറയുന്നത്. അപ്പോൾ ഇയാൾ എന്താ പറയണ്ടേ ഈ തമിഴ് ബ്രാഹ്മണർ എന്ന് പറയുമ്പോൾ അവർക്ക് കുറച്ച് ഈ ബ്രാഹ്മിൻസിൻ്റെ ഒരു ഇതിലാണ് അവർ ജീവിക്കുക. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഒരു ഒരു ഡോക്ടറെ കാണാനോ അല്ലെങ്കിൽ മറ്റുള്ളതിൻ്റെ പുറത്ത് ഇവർക്ക് കുറച്ച് ഈ ഇങ്ങനെയുള്ള ഈ സുന്ദര നാടാരെ പോലുള്ള മന്ത്രവാദികളെ പുറകെ ഇങ്ങനെ പോയി പോയി കുറേ പണമൊക്കെ ചിലവാക്കിയതാണ്. ഒരുപാട് പണം കുട്ടിക്ക് വേണ്ടി ചിലവാക്കി. എന്നാലും ഇവർ ഡോക്ടർ ആഴ്സിൻ്റെ അടുത്ത് പോകും, അവർ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക അല്ലെങ്കിൽ വിവരം പറയുക, അങ്ങനെയൊന്നും ഒരു ഇതുണ്ടായില്ല. കാരണം ഇവരുടെ ചിന്താഗതി ഇങ്ങനെയാണ്, ഇതിലേക്ക് അവർ ഫോക്കസ് ചെയ്ത് അങ്ങനെയായി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഈ മന്ത്രവാദിയെ കണ്ടത്. അപ്പോൾ പലരും പറഞ്ഞു കേട്ടാണ്ട്, കാരണം ഫേമസ് മന്ത്രവാദിയാണ്. അപ്പോൾ ഈ മന്ത്രവാദിയുടെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ, മന്ത്രവാദി അതിനെന്താ കുഴപ്പം, ഓക്കെ ഞാൻ വീട്ടിലേക്ക് വരാം എന്ന് പറഞ്ഞ് മന്ത്രവാദി വീട്ടിലേക്ക്. അപ്പോൾ നിങ്ങൾ കേൾക്കണം എന്താണെന്ന് ഇതിൻ്റെ, അതായത് ഉള്ളടക്കം നിങ്ങൾ കേൾക്കണം, വീഡിയോ ഫുള്ളായിട്ട് കാണാം, അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പോൾ മന്ത്രവാദി ഇയാളുടെ അഡ്രസ്സൊക്കെ പറഞ്ഞാൽ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് മന്ത്രവാദി വരികയാണ്. ഒരു ദിവസം ഫുള്ളായിട്ട് മന്ത്രവാദമുണ്ട്. അപ്പോൾ ഇവർ എന്താ പറയുന്നത് വെച്ചാൽ വീട്ടിലേക്ക് വന്നു, മന്ത്രവാദം പൂജയ്ക്കുള്ള സാധനമൊക്കെ വാങ്ങിച്ചു കൊടുത്തു, അതെല്ലാം കൂടി എന്താ റൂമിലാക്കി. അപ്പോൾ പറഞ്ഞ അമ്മയും മകളും കൂടിയിട്ട് മന്ത്രവാദത്തിന് ഇരിക്കണം. കാരണം മകൾ ഒറ്റയ്ക്ക്
ഇരിക്കാൻ പിന്നെ അമ്മയ്ക്കും വിശ്വാസമല്ല, കാരണം അമ്മ അച്ഛൻ എന്ന് പറയുമ്പോൾ മോളെ അങ്ങനെ ഒറ്റയ്ക്ക് ഒരു മന്ത്രവാദിയുടെ അടുത്തേക്ക് വിട്ടുകൊടുക്കാനും അവർ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അമ്മ കൂട്ടിരിക്കണം എന്ന് മന്ത്രവാദി പ്രത്യേകം പറഞ്ഞു. അപ്പോൾ അമ്മ എന്തായാലും ഇരിക്കേ ഇരിക്കുകയായിരുന്നു, കാരണം മോളെ ഒറ്റയ്ക്കാക്കി ഇരിക്കാൻ അവർക്ക് താല്പര്യമില്ല. അപ്പോൾ എന്തായാലും മോളെ ഒറ്റയ്ക്കാക്കാൻ വേണ്ട അമ്മയെ കൂടി ഇരിക്കണമെന്ന് മന്ത്രവാദി പറയുകയും ചെയ്തു. അപ്പോൾ എന്താ പറയട്ടെ, വൈദ്യർ കൽപ്പിച്ചതും രോഹിച്ചതും പറഞ്ഞ രണ്ടും ഒക്കെ വന്നപ്പോൾ അവരങ്ങനെ അമ്മയും മോളും കൂടിയിട്ട് ഇരുന്നു മന്ത്രവാദത്തിനിരിക്കുകയാണ്. അങ്ങനെ ഒരു ഭസ്മം അതിങ്ങനെ കലക്കിയിട്ട് മന്ത്രവാദി ഇരുന്ന് കഴിഞ്ഞിട്ട് ഒരു പൊടിയുണ്ട്, ഒരു ഭസ്മമാണത്, അതെടുത്തിട്ട് കലക്കിയിട്ട് ഇത്തിരി വെള്ളത്തിൽ കലക്കി അമ്മയ്ക്കും മോൾക്കും കൊടുക്കുകയാണ്. അപ്പോൾ കുറേ പൂജാകർമ്മങ്ങളൊക്കെ ഉണ്ട്, ചന്ദനത്തിൽ ഇത് വെച്ചിരിക്കുന്നു, പഴം വെച്ചിരിക്കുന്നു, അത് ഇത് അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടിങ്ങനെ ആൾ കുറച്ചു നേരമൊക്കെ കണ്ണടച്ച് പൂജ പോലെയൊക്കെ ചെയ്തു. അതിന് ശേഷമാണ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഈ ഭസ്മം കൊടുത്തത്. ഇത് നിങ്ങൾ രണ്ടുപേരും കഴിക്കുക എന്ന് പറഞ്ഞ് വെള്ളത്തിൽ ആ പൊടി കലക്കി കൊടുത്ത് ഇവർ കുടിച്ചു, രണ്ടുപേരും കുടിച്ചു. അപ്പോൾ അങ്ങനെ കുടിച്ചു കഴിഞ്ഞപ്പോഴും ഇവർ രണ്ടുപേരും മയങ്ങിപ്പോയി എന്നുള്ളതാണ് ഇതിലുള്ള യാഥാർത്ഥ്യം. അപ്പോൾ ഇതൊരു മയക്ക് എന്ന് പറഞ്ഞ ഒരു മയക്ക് മരുന്നാണ്, ലഹരിയുള്ളൊരു മരുന്നായിരുന്നു അത്. ഈ പൊടി ഭസ്മപ്പൊടിയാണ് വിചാരിച്ചത് കലക്കി ഇവർ അങ്ങ് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞ് അമ്മയും മകളും ദേ കിടക്കുന്നു മയങ്ങി. അങ്ങനെ രണ്ടുപേരും മയങ്ങിക്കഴിഞ്ഞപ്പം ഈ മകളുടെ പേര് കാർത്തിക എന്നാണ് കേട്ടോ, കാർത്തിക മയങ്ങി, അമ്മയും മയങ്ങിപ്പോയി. രണ്ടുപേരും മയങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഇയാളുടെ അടുത്ത ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, അതായത് നമ്മുടെ സുന്ദരൻ എന്നാണ് ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, അമ്മയും മകളെയും അയാളുടെ ഇഷ്ടത്തിന്, അതായത് അയാളുടെ ഇഷ്ടത്തിന് വെച്ചാൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക, അയാളുടെ ഇഷ്ടത്തിന് ഇംഗിതത്തിന് ഇവരെ ഇവരുടെ താല്പര്യം ഇയാളുടെ താല്പര്യം അവരിൽ പ്രകടിപ്പിക്കുക, അതായത് ബന്ധപ്പെടുക എന്നാണ്. അപ്പോൾ ഇയാൾ അടുത്തതെന്ന് വെച്ചാൽ പെൺകുട്ടിയെ ആയിട്ട് ബന്ധപ്പെട്ടു, മനസ്സാ ബോധമില്ലാതെ കിടക്കുകയാണല്ലോ, അപ്പോൾ പിന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ. അങ്ങനെ ഇയാൾ ഈ പെൺകുട്ടിയെ ആയിട്ട് ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ട് ഈ അമ്മയായിട്ട് ബന്ധപ്പെട്ടു, അങ്ങനെ പെൺകുട്ടിയായിട്ടും അമ്മ ബന്ധപ്പെട്ടു, അമ്മയായിട്ടും ബന്ധപ്പെട്ടു. അപ്പോൾ ഇത് രണ്ടുപേരും അറിയുന്നില്ല, കാരണം ഇവർ മയങ്ങി കിടക്കുകയാണല്ലോ. മയങ്ങിക്കിടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർക്ക് ബോധം വീണു, അതായത് ബോധം വന്നു കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീക്ക് ലക്ഷ്മി എന്ന് പറയുന്ന അമ്മയ്ക്ക് ബോധം വന്നു. ബോധം വന്നു കഴിഞ്ഞപ്പോൾ ലക്ഷ്മി അമ്മ ഇയാളോട് ചോദിക്കുകയാണ്, മന്ത്രവാദിയോട് ചോദിക്കുകയാണ്, എൻ്റെ ദേഹത്ത് നിങ്ങൾ തൊട്ടു അല്ലെങ്കിൽ എന്നെ ലൈവറായിട്ട് ഉപയോഗിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മന്ത്രവാദി പറഞ്ഞു, ഞാൻ തൊട്ടു, അത് നമ്മുടെ ഈ പൂജയുടെ ഭാഗമായിട്ട് അതങ്ങനെ ഒരു ഇത് വേണമായിരുന്നു, ആ ഒരു ചടങ്ങാണ് എൻ്റെ എന്ന് പറയണം, നിങ്ങൾ ഓർക്കണം ഓരോരുത്തരും. അപ്പോൾ ഇതൊരു ചടങ്ങാണ്, ഇതൊരു പൂജയുടെ ഭാഗമായിട്ട് അത് ചെയ്യണമായിരുന്നു, അതുകൊണ്ടാണ് അത്. ഞാനൊരു ഭസ്മമാണ് നിങ്ങൾക്ക് തന്നത്, അപ്പോൾ ആ ഭസ്മത്തിൻ്റെ ലഹരി കൊണ്ട് നിങ്ങളങ്ങ് മയങ്ങിപ്പോയി, അപ്പോൾ അതൊരു ചടങ്ങ് പോലെ ചെയ്യണം അത് എന്ന് പറഞ്ഞു ഇയാൾ. ഇയാളുടെ കള്ളത്തരം നോക്കണേ, പക്ക ഫ്രോഡാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവർ അമ്മയ്ക്ക് മനസ്സിലായി ഇതുപോലെ തന്നെ മോളെ ഇയാൾ ചെയ്തിട്ടുണ്ടെന്ന്, അതായത് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് മനസ്സിലായി. അയാൾ വെറുതെ വിടില്ല, കാരണം അമ്മയെ ചെയ്തെങ്കിൽ എന്തായാലും മോളെയും ചെയ്യാതിരിക്കില്ല, മനസ്സിലായി. അങ്ങനെ അമ്മ അത് അച്ഛനോട് പറയുകയാണ്. അപ്പോൾ അച്ഛൻ പുറത്താണ്, അമ്മയും മകളുമായിരുന്നു ഈ പൂജാ കാര്യത്തിന് ഇരുന്നത്. ഒരു പുലർച്ചെ 4 മണിക്കാണ് ഇയാൾ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുന്നത് തന്നെ, കാരണം രാത്രി കയറിയതാണ് ഇവർ പൂജയ്ക്ക്. ആ ഒരു പുലർച്ചെ വരെ ഇവരുടെ അയാളുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി എന്നുള്ളതാണ് അതിൻ്റെ ഒരു പോയിന്റ്. അപ്പോൾ ഇയാൾ എന്താ പറയണ്ടേ, ഈ കള്ളസ്വാമി ഈ രണ്ടുപേരുമായിട്ട് ലൈംഗികബന്ധത്തിൽ ഏർപ്പെട്ടു. അപ്പോൾ ഇയാൾ പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ ഈ ഒരു പൂജയുടെ കാര്യമായിട്ട് ഇങ്ങനെ ചെയ്താണ്, അതിൽ വേറെ ഇതൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ ഭാര്യ ചെന്നിട്ട് ഭർത്താവിനോട് പറഞ്ഞു. ഭർത്താവിനോട് പറഞ്ഞപ്പോൾ ഉണ്ടായെന്നു വെച്ചാൽ, ഈ പെൺകുട്ടി പ്രഗ്നൻ്റായി. ഈ പെൺകുട്ടി ഒരു ഒരു മാസം ഡേറ്റ് തെറ്റി വന്നു, ഒരു മാസം ഡേറ്റ് തെറ്റി കഴിഞ്ഞപ്പോൾ പെൺകുട്ടി പ്രഗ്നൻ്റ് ആണെന്ന് അമ്മയ്ക്ക് മനസ്സിലായി. അപ്പോൾ വേഗം തന്നെ ഡോക്ടറെ അടുത്ത് പോയി, ഹോസ്പിറ്റലിൽ പോയിട്ട് അങ്ങനെ ടെസ്റ്റ് ചെയ്തപ്പോൾ കുട്ടി പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി ഇത് ഈ മന്ത്രവാദി, അതായത് കള്ളസ്വാമി കുട്ടിയായിട്ട് ബന്ധപ്പെട്ടിരുന്നു അന്ന്. അത് അമ്മയ്ക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായി. അങ്ങനെ മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഇവർ കംപ്ലയിൻ്റ് കൊടുക്കാൻ പോകണം പോലീസിൽ. പോലീസിൽ കംപ്ലയിൻ്റ് കൊടുക്കാൻ പോയപ്പോൾ ഈ കംപ്ലയിൻ്റ് കൊടുക്കാൻ ചെല്ലുമ്പോൾ പോലീസ് സ്റ്റേഷനിലെ ഇയാളെ കുറിച്ചിട്ട് കംപ്ലയിൻ്റ് കൊടുക്കാൻ ചെല്ലുമ്പോൾ ഈ സ്വാമി അവിടെയുണ്ട്. അപ്പോൾ ഈ കുറേ പരാതികൾ ഇയാൾക്ക് വേണ്ടിയിട്ട് ചെന്നിട്ടുണ്ട്. ഇങ്ങനെ കുറേ വീടുകളിൽ ചെന്നിട്ട് ഇയാൾ ഒരുപാട് ആളുകളെ ഇങ്ങനെ പറ്റിക്കുകയും അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഇതൊരു ഇയാളൊരു വാസ്തു വിദഗ്ധനും കൂടിയാണ്. ഇദ്ദേഹം വന്നു കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിൻ്റെ, അതായത് ഇവരുടെ വീട്ടിൽ, ബാങ്ക് മാനേജർ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഇദ്ദേഹം പറഞ്ഞിരുന്നു,
നിങ്ങളുടെ വീടിന് കുറച്ച് ദോഷങ്ങളുണ്ട്, ആ ദോഷങ്ങൾ കൊണ്ടും നിങ്ങളുടെ കൊണ്ടാണ് നിങ്ങളുടെ മകൾക്ക് ഇങ്ങനെ ഒരു ഇത് വന്നത്. അപ്പോൾ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ബാത്റൂം പൊളിച്ചിട്ട് വേറൊരു സ്ഥലത്താക്കുക, അതുപോലെ തന്നെ ഒരു റൂമുണ്ട് ബെഡ്റൂം അല്ലാത്ത റൂം, ആ റൂം പൊളിച്ച് വേറൊരു സ്ഥലത്താക്കുക. അങ്ങനെ കുറച്ച് ചേഞ്ച് വരുത്തണം വീടിന്. ഈ വീട് ഒന്ന് ചേഞ്ച് വരുത്തിയാൽ തന്നെ കുറച്ച് എന്ന് വെച്ചാൽ മാറ്റങ്ങൾ വരും, അതിൻ്റെയൊക്കെ ദോഷമാണ് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവർ എന്ന് വെച്ചാൽ അങ്ങോട്ട് മാറ്റുക, ബാത്റൂം പൊളിക്കുക, വേറെ സ്ഥലത്ത് ബാത്റൂം ആക്കുക, അതുപോലെ തന്നെ ഹാള്, അങ്ങനെ ഓരോരോ സ്ഥലങ്ങളിൽ പൊളിച്ച് മാറ്റി. പക്ഷെ ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനം ഉണ്ടായില്ല. അദ്ദേഹം ആ ഒരു കാര്യം പറഞ്ഞു, അല്ലെങ്കിൽ ഈ കള്ളസ്വാമി ഫ്രോഡായ സ്വാമി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു. ആ സ്വാമി കാര്യം പറഞ്ഞപ്പോൾ ഇവർ ഇതെല്ലാം ഇതിൻ്റെ പുറകെ നടന്ന് ചെയ്തു. അതുപോലെ തന്നെ മോളെ പ്രഗ്നൻ്റ് ആക്കി, അമ്മയും അതുപോലെ തന്നെ ശാരീരബന്ധത്തിലേർപ്പെട്ടു. പിന്നീട് ഇവർ കേസ് കൊടുക്കാൻ പോകുന്നു. കേസ് കൊടുക്കാൻ ചെയ്യുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ സ്വാമീനെ പറ്റിയിട്ട് കുറേ കംപ്ലയിൻസ് ഇങ്ങനെ വരുന്നു. ഒരു 10-12 പേരോടുകൊണ്ടാണ് ഇങ്ങനെ സ്വാമി വീട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു കള്ളസ്വാമി എന്ന് പറഞ്ഞുകൊണ്ട് സ്വാമി അറസ്റ്റ് ചെയ്തു പോലീസ്. അപ്പോൾ സ്വാമി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതെല്ലാം പുള്ളിയുടെ ലക്ഷ്യം വേറെയായിരുന്നു. ഈ പല ആളുകളും ഞാൻ കണ്ടിട്ടുണ്ട്, സ്വാമിയുടെ അടുത്ത് പോകാം, ഏതെങ്കിലുമൊക്കെ മന്ത്രവാദിയുടെ അടുത്ത് പോകാം, ആ കാര്യങ്ങളൊക്കെ ശരിയായിക്കിട്ടും, ഈ കാര്യങ്ങളൊക്കെ ശരിയായിട്ടും. പിന്നെ തനിയിൽ ഇയാളൊരു വാസ്തു വിദഗ്ധനും കൂടി ആയതുകൊണ്ട് വാസ്തുവിനെ കുറിച്ച് ഇയാൾക്ക് അറിയായിരിക്കാം, എന്നാൽ ഇയാൾക്ക് മറ്റുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊന്നും അത്ര അറിവോ ഗ്രാഹ്യമൊന്നും ഉണ്ടായെന്ന് വരില്ല. ഇപ്പോൾ വാസ്തു വിദഗ്ധന്മാർക്ക് എല്ലാവർക്കും ഒരു മന്ത്രവാദം അറിയണമെന്നില്ല, മന്ത്രവാദം അറിയുന്നവർക്ക് ഒക്കെ വാസ്തു വിദഗ്ധം അറിയണമെന്നില്ല. അപ്പോൾ ഇത് കുളിച്ചു എന്തൊക്കെ അതൊക്കെ ചെയ്തിട്ടും ഒരു മാറ്റമൊന്നും ആർക്കും വന്നിട്ടില്ല. പലരോടും ഇത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, വീട് പൊളിക്കുക, റൂം പൊളിക്കുക, ഇതൊക്കെ പറഞ്ഞ് പലരും അവിടെ ചർച്ച ചെയ്യണം, അതായത് പോലീസ് സ്റ്റേഷനിലെ ചർച്ച. അപ്പോൾ ഇതെല്ലാം കണ്ടപ്പോൾ ഇദ്ദേഹത്തിന്, അതായത് ഈ സതീഷിന്, ഇത് നാണക്കേടാണ്. ഇയാൾ എല്ലാ രീതിയിലും ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇയാൾ ചെയ്തുകൊണ്ട് അത് നമ്മളും കൂടി ഇങ്ങനെ പറയുമ്പോൾ അതും മോശമാണ്, നാണക്കേടാണ്, നമ്മുടെ മകൾക്ക് തന്നെയാണ് ഇത് നാണക്കേട്, ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു ചർച്ച വേണ്ട, ഇതിവിടെ പറയേണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് അവരുടെ കംപ്ലയിൻ്റ് അല്ല, അല്ലാതെ മറ്റേ കംപ്ലയിൻ്റ് അയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് പോലീസ്. അപ്പോൾ ഇവർ നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോയത്, ഒരു ഡോക്ടറെ പോയി കാണാം, നമുക്ക് ഡോക്ടറായിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ചോദിക്കുക എന്ന് പറഞ്ഞ് ഒരു ഗൈനക്കോളജിനെ ചെന്ന് ഇവർ കാണുകയാണ്. കണ്ടു കഴിഞ്ഞിട്ട് ഡോക്ടർ പരിശോധിച്ചപ്പോൾ കുട്ടി പ്രഗ്നൻ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ആരാണെന്നൊക്കെ ചോദിക്കുകയാണ്, നിങ്ങൾ അറിഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കാൻ പറയുകയാണെങ്കിൽ, ഒരു ഞങ്ങളുടെ വീട്ടിലൊരു ഒരു മന്ത്രവാദി വന്നു, അപ്പോൾ ഞങ്ങളതിനെ എന്ന് പറയുന്നത് മന്ത്രവാദം ചെയ്യിച്ചു എന്നൊക്കെ അങ്ങനെ കുറേ അവരെല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. അപ്പോൾ പിന്നെ അബദ്ധം പറ്റിയെന്ന് ഡോക്ടർക്ക് മനസ്സിലായത് അബദ്ധമാണല്ലോ, കാരണം ഇതിപ്പോൾ അച്ഛനില്ലാത്ത കുട്ടിക്ക് അച്ഛനില്ലാത്തൊരു ഇതാണല്ലോ, പിന്നെ അതിന് അബോർഷൻ ചെയ്ത് തന്നെ കളയാം എന്ന് വിചാരിച്ച് ഡോക്ടർ അതിന് കൂട്ടി നിന്ന് ഡോക്ടർ തന്നെ അത് അബോർട്ട് ചെയ്ത് കളഞ്ഞു, ഡോക്ടർ ഒരു ഇതോടുകൂടി. അപ്പോൾ ചിലരൊന്നും അത് അബോർട്ട് ചെയ്ത് കളയില്ല, കാരണം എന്ന് വെച്ചാൽ അത് ചിലർ കളയും, ചില ഡോക്ടേഴ്സ് ചില ഡോക്ടേഴ്സ് കളയില്ലാത്തവരുണ്ട് കേട്ടോ, അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇവരെ ഇത് ഈ പെൺകുട്ടീനെ എന്ന് പറയുന്നത് അവർ ഡോക്ടറെ കാണിച്ച് അബോർട്ട് ചെയ്ത് കളഞ്ഞു. അങ്ങനെ അച്ഛനമ്മയും ഫ്രീ ആക്കി അവളുടെ മകളെ. അപ്പോൾ ലോക ഊടായിപ്പോയ ഒരു മന്ത്രവാദി, അവർ ജീവിതത്തിൽ ഡോക്ടറെ കാണിച്ചിട്ടില്ല ഈ മോളെ. ഈ മോളെ കൊണ്ടുപോയി ഡോക്ടറെ കാണിക്കുകയാണെങ്കിൽ അതിൻ്റേതായ ഒരു രീതിയിൽ നമ്മൾക്ക് കുറച്ച് മാറ്റങ്ങളൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. എല്ലാ രീതിയിലും റിക്കവർ ആയില്ലെങ്കിലും ഒരു കുറച്ചൊക്കെ മാറ്റം വരും. എന്നുവെച്ചാൽ ദൈവം കൊടുത്ത ഒരു ഇതാണെങ്കിലും, അതായത് ആ കുട്ടി ഒരു ജന്മം, നമ്മൾ ജനിക്കുമ്പോൾ നമുക്ക് പാരമ്പര്യമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ജനിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഇതുണ്ട്, നമുക്ക് അംഗവൈകല്യമായാലും ബുദ്ധിക്കുറവായാലും ബുദ്ധിമാന്ദ്യമായാലും ഇപ്പോൾ ഓട്ടിസായാലും ഇല്ലേ, ഇതെല്ലാം ദൈവം തരുന്നതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇതിൽ കുറച്ച് താമ്പാതി ദൈവം പാതി എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് ദൈവത്തിലും വിശ്വസിക്കുകയും കുറച്ച് ഡോക്ടേഴ്സിലും ഇല്ലേ, അങ്ങനെയാണ്. അപ്പോൾ ഡോക്ടറെ കാണിച്ചു കൊടുത്തൊന്ന് ചികിത്സിച്ചായിരുന്നെങ്കിൽ ഈ കുട്ടിക്ക് കുറച്ചൊരു ചേഞ്ച് വന്നേ. ഇതല്ലാതെ ഈ കാണുന്ന മന്ത്രവാദികളുടെ പുറകെ പോവുക, വീട് പൊളിക്കുക, അതുപോലെ മന്ത്രവാദി പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കുറേ പണവും പോകും, നിങ്ങളുടെ ശരീരവും അതുപോലെ നിങ്ങളുടെ എല്ലാം നഷ്ടപ്പെടുന്നു മാത്രം. ഈ മന്ത്രവാദികളൊന്നും ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല, ഏതൊരു മന്ത്രവാദിയായാലും അവർക്ക് അവരുടേതായ ഒരു പണം അല്ലെങ്കിൽ തട്ടിപ്പ് അല്ലെങ്കിൽ അവർക്കെതിരായ ഒരു എയിം ഉണ്ടാവും, എന്തെങ്കിലും ഒരു കാര്യ സാധ്യത അവരുണ്ടാവും. ഇതാണ് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള ഒരു മെസ്സേജ്. അപ്പോൾ പലരും ഇതുപോലുള്ള മന്ത്രവാദികളെടുത്ത് പോകുന്നവരുണ്ടാവാം, പോകാത്തവരുണ്ടാവും, പോകുന്നവർ ഇതെല്ലാം ഒന്ന് സൂക്ഷിക്കുക. അപ്പോൾ എല്ലാവരോടും എനിക്കത് പറയാനുള്ളത്. ഓക്കെ.